معجزة الله الكبرى عن سر الكون يحدثنا السلام عليكم ورحمة الله وبركاته الحمد لله رب العالمين نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهدي الله فلا مضل له ومن يضلل فلا هادي له أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد أما بعد فإن خير الحديث كتاب الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار اتقوا الله عباد الله أوصيكم وإياي أولا بتقوى الله إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب اللهم رب اشرح لي صدري ويسر لي امري واحلل عقدة من لساني يفقهوا قولي اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الذين آمنوا ولم يلبسوا إيمانهم بظلم أولئك لهم الأمن وهم مهتدون اللهم لولا أنت ما اهتدينا ولا تصدقنا ولا صلينا فأنزلا سكينة علينا وثبت الأقدام إلاكينا إن اللولا قد بهوا علينا وإن رادوا فتنة بينا بهماننا يا അധ്യക്ഷൻ മുഹമ്മദ് മാസ്റ്റർ വേദിയിലും സദസ്സിലും സന്നിഹിതരായിട്ടുള്ള മാന്യ സഹോദരന്മാരെ സഹപ്രവർത്തകരെ സുഹൃത്തുക്കളെ ഗ്രാമീണമായ ഈ അന്തരീക്ഷത്തിൽ സത്യത്തിൻ്റെ ധർമ്മബോധത്തിൻ്റെ പരലോക മോക്ഷത്തിൻ്റെ വഴികളെ തേടുന്ന മനുഷ്യ സമൂഹത്തിൻ്റെ മുമ്പിൽ പ്രമാണങ്ങളോട് നീതി പുലർത്തുകയും വയ്യക്തികമോ
പ്രാസ്ഥാനികമോ കൗടുംബികമോ പ്രാദേശികമോ ആയ ചിന്തകൾക്കതീതമായി വിഷയത്തെ നോക്കിക്കാണുവാനും വിഷയത്തെ അവതരിപ്പിക്കുവാനും നാദാ സർവാദിനാഥ പരമകാരുണ്യക ലോകത്തിന്റെ തമ്പുരാനെ ഇത് മാനവരാശിക്ക് ഉപകാരപ്പെടണമേ എന്ന പ്രാർത്ഥനയോടെ ഇവിടെ ഞാൻ നിങ്ങളുടെ മുമ്പാകെ പ്രിയപ്പെട്ടവരെ പ്രത്യേകമായ താൽപര്യങ്ങളില്ലാതെ അവതരിപ്പിക്കപ്പെടുമ്പോ മനുഷ്യരെന്ന നിലയിൽ നമുക്കൊക്കെ ഒരു വലിയ ബാധ്യതയുണ്ട്. ഒരാളൊരു വിഷയത്തെ സംബന്ധിച്ച് പ്രമാണങ്ങളെ കൃത്യമായി ഉദ്ധരിച്ച് അവതരിപ്പിക്കപ്പെടുകയും വ്യക്തിവിരോധമോ പ്രാസ്ഥാനികമായ വിരോധമോ മനസ്സിൽ വെക്കാതെ സ്വതന്ത്രമായ ഹൃദയഹാരിയായി അവതരിപ്പിക്കപ്പെടുമ്പോൾ ശാന്തമായി ചിന്തിക്കുക, ഇത് സത്യമല്ലേ? സമൂഹത്തിൽ പ്രതിഫലം ആഗ്രഹിക്കാതെ ഭൗതികമായ സ്ഥാനമാനങ്ങൾ ചിന്തിക്കാതെ ജനങ്ങളോടൊരു കാര്യം പറയുക, എന്നാൽ ജനങ്ങൾക്കാവട്ടെ ഭൗതികമായി അത് കേൾക്കുന്നതുകൊണ്ട് അയാൾ യാതൊരു നഷ്ടവും ഉണ്ടാക്കുന്നില്ല, എന്നാൽ അവരോടൊപ്പം അവരാരെ വിശ്വസിക്കുകയും ആരെ അംഗീകരിക്കുകയും ആരെ അനുധാവനം ചെയ്യുകയും ചെയ്തുവോ അവർ അവരെ എന്നും ചൂഷണം ചെയ്യുകയും ചെയ്യുന്നു. അവരുടെ പോക്കറ്റുകൾ അവർ വിശ്വാസത്തിന്റെ പേരിൽ കൊള്ള ചെയ്യുന്നു. ജീവിതത്തിന്റെ ഏതേത് മത ചടങ്ങുകളെയും പണവുമായി ബന്ധപ്പെടുത്തി അവർ നോക്കിക്കാണുന്നു. അങ്ങനെയുള്ള ഒരു സമൂഹഘടനയിൽ ജീവിച്ച ഒരു വ്യക്തിയെക്കുറിച്ച് സൂറത്തി യാസീനിൽ പരാമർശമുണ്ട്. അതായത് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്മാരെ ഭൂമുഖത്തേക്ക് ന്യായാന്യായങ്ങൾ പഠിപ്പിക്കുന്ന ആചാര്യന്മാരായി മനുഷ്യർക്കിടയിൽ നിന്ന് തന്നെ തെരഞ്ഞെടുത്ത് അയച്ചപ്പോൾ അവർ പറഞ്ഞില്ല അവരുടേതായ താല്പര്യങ്ങളോ, അവർ പറഞ്ഞില്ല അവരുടേതായ ഒരാദർശമോ. അവർ ജീവിക്കുന്ന ചുറ്റുപാടുകളിൽ നിന്ന് മനസ്സിലാക്കി ഇങ്ങനെയൊക്കെ ആവാം അങ്ങനെയൊക്കെ ആകാം എന്ന ചിന്തയിൽ നിന്ന് അവർ പറഞ്ഞതല്ല, മറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഗ്രന്ഥത്തിൽ 21-ാം അധ്യായം സൂറത്തുൽ അംബിയാഇന്റെ 73-ാമത്തെ വചനത്തിലൂടെ പറയുന്നു, വജഅല്ലാഹും അയിമ്മത്തൻ യഹ്ദൂന ബി അംറിനാ വ ഔഹൈനാ ഇലൈഹിം ഫീലൽ ഖൈറാത്ത്. നമ്മുടെ കൽപ്പനപ്രകാരം നാം തിരഞ്ഞെടുത്തിരിക്കുന്ന പ്രവാചകന്മാരാണ് അവർ. ആ പ്രവാചകന്മാർ നമുക്ക് ഇഷ്ടമില്ലാത്തവരല്ല, നമ്മുടെ ഇഷ്ടങ്ങൾക്കെതിരെ പ്രവർത്തിച്ചവരുമല്ല അവര്. പിന്നെയോ, നമ്മുടെ കൽപ്പനപ്രകാരം നാം എന്തൊരു ലക്ഷ്യത്തെ മാനവരാശിയുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നുവോ അത് അതേപടി ഒരു സൂചി മുനമ്പ് കൂട്ടാതെ ഒരു സൂചി മുനമ്പ് കുറയ്ക്കാതെ പറഞ്ഞ നമ്മുടെ പ്രവാചകന്മാരാണ്. പിന്നെ അവരെ നാം തെരഞ്ഞെടുത്തിരിക്കുന്നു. എങ്ങനെയുള്ള ആളുകളായിട്ട്? നിങ്ങളെ നയിക്കാൻ പോകുന്ന നായകന്മാരായി നാം അവരെ തെരഞ്ഞെടുത്തിരിക്കുന്നു. എന്തൊക്കെയാണ് ഖൈറാത്തുകൾ, നന്മകൾ ചെയ്യേണ്ടത്, അനുവദനീയമായ കാര്യങ്ങൾ, അത് നാം അവർക്ക് വഹി നൽകുകയും ചെയ്തിരിക്കുന്നു എന്ന് ആകാശഭൂമികളുടെ തമ്പുരാൻ, പശ്ചവാദിയല്ലാത്ത വർഗീയവാദിയല്ലാത്ത കരുണാമയനായ ഈ മഹാപ്രപഞ്ചത്തിന്റെ നാഥൻ, ആ നാഥൻ പറയുന്നു, വജഅല്ലാഹും അഇമ്മത്തൻ യഹ്ദൂന ബി അംറിനാ വൗഹാ ഇലൈഹിം ഫീലൽ ഖൈറാത്ത്. അപ്രകാരം നാം അവരെ തെരഞ്ഞെടുത്തിരിക്കുന്നു മനുഷ്യരെ. ആരാണ് ഈ തെരഞ്ഞെടുക്കപ്പെട്ട പ്രവാചകന്മാർ? അവർ ലോകത്തിനൊരു യാതൊരു നിലക്കുമുള്ള കോട്ടങ്ങൾ ഉണ്ടാക്കിയവരല്ല, അവർ ലോകത്തിന്റെ സ്വസ്ഥത നഷ്ടപ്പെടുത്തിയവരല്ല, അവർ മനുഷ്യ കുടുംബങ്ങളിൽ ഭിന്നത ഉണ്ടാക്കിയവരല്ല, അവർ മനുഷ്യനെ ഐക്യത്തിന്റെ സുന്ദരമായ ചരടിൽ കോർത്തിണക്കിയ മഹാനായകന്മാരാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. അങ്ങനെയുള്ള പ്രവാചകന്മാർ ഖുർആനിലെ 21-ാം അധ്യായം സൂറത്ത് അംബിയ 73-ാമത്തെ വചനമാണ്. അല്ലാഹു അവരെ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. യാ അയ്യുഹൻ നബിയു ഇന്നാ അർസൽനാക ശാഹിദൻ വ മുബശ്ശിറൻ വ നദീറ വ ദാഇയൻ ഇലല്ലാഹി ബിഇദ്നിഹി വ സിറാജൻ മുനീറ.
ഓ പ്രവാചകരെ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഡ്യൂട്ടി എന്താ? ഉത്തരവാദിത്വം എന്താ? യാ അയ്യുഹൻ നബിയു, അല്ലയോ പ്രവാചകരെ, ഇന്നാ അർസൽനാക ശാഹിദൻ വ മുബശ്ശിറൻ വ നദീറ വ ദാഇയൻ ഇലല്ലാഹി ബിഇദ്നിഹി വ സിറാജൻ മുനീറ. സൂറത്ത് അഹ്സാബാണ്, ഖുർആനിലെ 33-ാം അധ്യായമാണ്. വീടുകളിലിരുന്ന്, പള്ളികളിലിരുന്ന്, കടകളിലിരുന്ന്, ഓഫീസിലിരുന്ന് അല്ലാഹുവിന്റെ കലാം എടുത്തുവെച്ച് തുറന്നു നോക്ക് മനുഷ്യ. സൂറത്ത് അഹ്സാബ് ഖുർആനിലെ 33-ാമത്തെ അധ്യായമാണ് മനുഷ്യ. 45-46 വചനങ്ങളാണ് മനുഷ്യ. യാ അയ്യുഹൻ നബിയു, അല്ലയോ പ്രവാചകരെ, അങ്ങയെ നാം തെരഞ്ഞെടുത്തിരിക്കുന്നു പ്രവാചക, അങ്ങ് ലോകത്തിന് മാതൃകയാകാൻ. ഏതൊരു ത്തിലേക്ക് മാനവതയെ നയിച്ചുവോ, ഏതൊരു തൗഹീദ് ലോകത്തിന് പ്രകാശമായി സമ്മാനിച്ചുവോ, ഏതൊരു ശിർക്കിന്റെ ഗൗരവത്തെക്കുറിച്ച് സൂചിപ്പിച്ചുവോ, ഏതൊരു സുന്നത്തിന്റെ മഹത്തായ പാതയിലേക്ക് അവരെ നയിച്ചുവോ, ഏതൊരു വിധത്തിൽ നിന്ന് അവരെ കരകയറ്റിയോ, ഏതൊരു നരകത്തിന്റെ കവാടത്തിലൂടെ കടന്ന് വസീകല്ലദീന കഫറു ഇലാ ജഹന്നമ സുമറാ സംഘങ്ങളായി നടക്കൂ നടക്കൂ എന്ന് പറഞ്ഞ് നരകത്തിലേക്ക് കൊണ്ടുപോകുന്ന നരകത്തിന്റെ ആളുകളായിട്ടുള്ള ആളുകളിൽ നിന്ന് അവരെ തിരിച്ചു വിളിക്കാൻ, അവരെ സത്യത്തിന്റെ വഴിത്താരയിലേക്ക് വിളിക്കാൻ അങ്ങ് മാതൃകയാകാൻ എന്ന് അല്ലാഹു സുബ്ഹാനഹു വതാല പറയുകയാണ്. വയാ കൗമി മാലി അദൂകും ഇലൻ നജാത് വതദൂനനി ഇലൻ നാർ. വയാ കൗമി, എന്റെ ജനങ്ങളെ, എന്റെ ജനങ്ങളെ, മനുഷ്യരാശിയെ മുഴുവനും വിളിച്ചിട്ട് എന്റെ ജനങ്ങളെ, ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നത് നജാത്തിലേക്കാണ്. എന്താണ് നജാത്ത്? ജീവിതത്തിന്റെ മോക്ഷമാണ്, സമസ്ത മണ്ഡലങ്ങളിലുമുള്ള മോക്ഷം. നിന്റെ ജീവിതത്തിന്റെ വിശ്വാസരംഗം, കർമ്മരംഗം, ആചാരരംഗം, അനുഷ്ഠാനരംഗം, നിന്റെ വൈയക്തികം, നിന്റെ വൈദേശികം, നിന്റെ രാഷ്ട്രീയം, നിന്റെ രാഷ്ട്രാന്തരീയം, നിന്റെ വിശ്വാസകർമ്മ, അങ്ങനെ ആപാദ ചൂട മേഖലകളിൽ മാതൃക കാണിക്കാനാണ്. ആ രംഗത്തെല്ലാം നിങ്ങൾക്ക് മോക്ഷം നൽകാൻ, ആ മോക്ഷത്തിലേക്കാണ് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നത് മനുഷ്യരെ. ഫതദൂനനീലന്നാർ, നിങ്ങൾ എന്നെ ക്ഷണിക്കുന്നത് നരകത്തിലേക്കാണ്. 40-ാം അധ്യായമാണ്, സൂറത്ത് ഗാഫിറാണ്. മുക്മിൻ എന്നും ആ അധ്യായത്തിന് പേരുണ്ട്. ആ അധ്യായത്തിലെ 41-ാമത്തെ വചനമാണ് വയാ കൗമീ മാലിയദൂകുമിലൻ നജാത്ത്, ഞാൻ നിങ്ങളെ നജാത്തിലേക്ക് ക്ഷണിക്കുകയാണ്, മോക്ഷത്തിലേക്ക്, മോചനത്തിലേക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. നിങ്ങളോ, നിങ്ങൾ നരകത്തിലേക്ക്. അതുകൊണ്ട് ഖുർആനിലെ 39-ാം അധ്യായം സൂറത്ത് സുമറിലെ 71-ൽ പറഞ്ഞ പോലെ വസീകല്ലദീന കഫറു ഇലാ ജഹന്നമ സുമറാ, നിങ്ങൾ നരകത്തിലേക്ക് സംഘങ്ങളായി ചെന്നു ചേരും. അവിടെ നിന്ന് നിങ്ങളെ പിടിക്കുക. മസലി വ മസലുകും കമസലി റജുലിൻ നൗകത നാറാ. റസൂലുള്ള മനോഹരമായ ഒരു ഉദാഹരണം പറയുകയാണ്. എന്റെ ഉദാഹരണം, അത് തീ കത്തിച്ച ഒരുവനെപ്പോലെയാണ്, അവനെപ്പോലെയാണ് എന്റെ ഉദാഹരണം. മസലീ വ മസലുകും കമസലി റജുലിൻ നൗകത നാറാ. ഞാൻ ആരാ? റസൂല് ആരാ? റസൂലിന്റെ ഡ്യൂട്ടി എന്താ? അല്ലദീന യത്തബിയൂന റസൂല നബിയ്യൽ ഉമ്മീ അല്ലദീ يجدونه مكتوبا عندهم في التوراة والإنجيل يأمرهم بالمعروف وينهاهم عن المنكر ويحل لهم الطيبا ويحرم عليهم الخبائث ويضع عنهم مصرهم واللعلال التي كانت عليهم فالذين آمنوا به وأزروه ونذروه واتبعوا النور الذي أنزل معه الله برئيك يا عنا സൂറത്ത് ആറാഫിൽ അല്ല പറയുകയാണ്. സൂറത്ത് ആറാഫ് 7-ാമത്തെ അധ്യായമാണ്. തൗറാത്തിൽ പേരെടുത്തു പറയപ്പെട്ട പ്രവാചകൻ, ഇഞ്ചീലിലും ആ പ്രവാചകന്റെ പേര് പറഞ്ഞു. ആ പ്രവാചകൻ നിരക്ഷരനാണ്, അക്ഷരജ്ഞാനമില്ലാത്ത പ്രവാചകൻ, അക്ഷരങ്ങളുടെ ലോകത്ത് അക്ഷരങ്ങളുടെ വിപ്ലവം നയിച്ച ലോകാചാര്യൻ. ബദർ രണാങ്കണം കഴിഞ്ഞ് ബദറിന്റെ ബന്ദികളെ പിടിച്ച് നിങ്ങൾക്ക് മോചനം നൽകാം, പക്ഷേ എന്റെ കൂട്ടത്തിൽ അക്ഷരജ്ഞാനമില്ലാത്തവർക്ക് അക്ഷരം പകർന്നു കൊടുക്കുമോ?